പാർക്കിംഗ് ഫീസ് നിരോധിച്ച തൃശൂർ കോർപ്പറേഷനിൽ വീണ്ടും പാർക്കിംഗിനായി പണം പിരിക്കുന്നു. കോർപ്പറേഷന്റെ കീഴിൽ തന്നെയുള്ള ജനറൽ ആശുപത്രിയിലാണ് പാർക്കിംഗിന്റെ പേരിൽ പണം ഈടാക്കുന്നത്. നിയമം പ്രഖ്യാപിക്കുമ്പോൾ അത് നടപ്പാക്കാനായില്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ നടത്താൻ നിൽക്കരുതെന്നും വ്യാപക ആക്ഷേപം. മാളുകളിൽ പാർക്കിംഗ് ഫീസ് പിരിക്കുന്നതിനെതിരെ രംഗത്ത് വന്ന ഹൈക്കോടതി നടപടിക്ക് പുറകെയാണ് തൃശൂർ കോർപ്പറേഷനിലും പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് തടഞ്ഞുകൊണ്ട് മേയർ എം കെ വർഗീസ് രംഗത്ത് വന്നത്. പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെയാണ് ഓരോ സ്ഥാപനങ്ങൾക്കും നിർമ്മാണാനുമതി നൽകുന്നത് എന്നിരിക്കെ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിരോധിച്ചുകൊണ്ട് മേയർ പുറപ്പെടുവിച്ച പ്രഖ്യാപനം ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ഇതിനെ തുടർന്ന് കോർപ്പറേഷന് കീഴിലുള്ള മാളുകളിലും സ്വകാര്യ ആശുപത്രികളിലും ഉൾപ്പെടെ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിർത്തലാക്കിയതിന്റെ ഇടയിലാണ് കോർപ്പറേഷന്റെ തന്നെ കീഴിലുള്ള ജനറൽ ആശുപത്രിയിൽ പാർക്കിംഗിന്റെ പേരിൽ പണപ്പിരിവ് വീണ്ടും ആരംഭിച്ചത്. 5 രൂപ മുതൽ 60 രൂപ വരെയാണ് ജനറൽ ആശുപത്രിയിൽ പാർക്കിംഗ് ഫീസ് എന്ന പേരിൽ വാഹന ഉടമകളിൽ നിന്നും ഈടാക്കുന്നത്. എന്നാൽ ആശുപത്രി വികസന സമിതി വഴി ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾക്കായാണ് പാർക്കിംഗ് ഫീസ് പിരിക്കുന്നതെന്നും അതിനായി അനുമതി നൽകിയിരുന്നതായും മേയർ പറയുന്നു. ഇവിടുത്തെ ഒ പി ടിക്കറ്റ് 3 രൂപയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ധർമാശുപത്രിയാണ്, സാധാരണക്കാരനുള്ളതാ. ആ സാധാരണക്കാരനിൽ നിന്ന് 10 രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ തന്നെ സാധാരണക്കാരന് വേണ്ടി മാത്രം HMC നമുക്കറിയാം, അവിടെ ഹോസ്പിറ്റൽ മെയിൻ്റനൻസിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ്. അത് നമുക്ക് 10 രൂപ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതും അവിടെ വരുന്ന സാധാരണക്കാരന് മാത്രമായി ചെലവ് ചെയ്തു ഇപ്പോഴും പോകുന്നുണ്ട്. ഒ പി ടിക്കറ്റിനായി നിസാര തുക മാത്രമാണ് ആശുപത്രിയിൽ പിരിക്കുന്നത്. എന്നാൽ സ്വകാര്യ ആശുപത്രികളിൽ ഇത് 200 മുതൽ 300 രൂപ വരെയാണെന്നും അതിനാൽ തന്നെ ആശുപത്രി വികസനത്തിനായി സ്വകാര്യ ആശുപത്രികൾക്ക് മറ്റു പിരിവുകൾ വേണ്ടി വരുന്നില്ലെന്നും ജനറൽ ആശുപത്രിയിൽ പിരിക്കുന്ന പണം ആശുപത്രിയുടെ വികസനങ്ങൾക്കായി മാത്രമാണ് ഉപയോഗിക്കുക എന്നുമാണ് മേയറുടെ വാദം. ഇതിൽ നിന്നും കോർപ്പറേഷൻ യാതൊരു തുകയും വാങ്ങുന്നില്ലെന്നും പറഞ്ഞ മേയർ പാർക്കിംഗ് ഫീസ് ഈടാക്കുവാൻ പ്രത്യേക അനുമതി എടുക്കേണ്ടതുണ്ടെന്നും അറിയിച്ചു. സ്വകാര്യമായിട്ടുള്ള അവരുടെ സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലത്ത് പാർക്കിംഗ് ചാർജ് വാങ്ങിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. പക്ഷേ ഒറ്റ കാര്യമുള്ളൂ, ആ പാർക്കിംഗ് ചാർജ് വാങ്ങിക്കുന്നതിന് മുമ്പ് ആ സ്ഥലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ലൈസൻസ് കോർപ്പറേഷൻ കൊടുക്കണം. അതിന് 3500 രൂപ കൊടുത്ത് അവരെ ലൈസൻസ് ഫീ അടച്ചാൽ അവർക്കത് അത് വാങ്ങിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ മേയറുടെ അഭിപ്രായം ഉൾക്കൊള്ളാൻ കഴിയാത്തതാണെന്നും നിയമം നടപ്പാക്കേണ്ടവർ തന്നെ നിയമം തെറ്റിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാക്കണമെന്നും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ഡാനിയൽ ആവശ്യപ്പെട്ടു. OPT ടിക്കറ്റിനേക്കാൾ ഇരട്ടിയിലേറെ കാശ് പാർക്കിംഗ് ഫീസിന് കൊടുക്കേണ്ട സ്ഥിതിയാണ് ജില്ലാശുപത്രിയിലുള്ളത്. കോർപ്പറേഷൻ തന്നെ നിയമവിരുദ്ധമായ പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കുകയാണ്. പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ജനറൽ ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള പാർക്കിംഗ് ഫീസ് ഈടാക്കുന്ന നടപടി തീർത്തും ഒഴിവാക്കേണ്ടതാണ്. നടപ്പാക്കാനാവാത്ത പ്രഖ്യാപനങ്ങൾ ദയവ് ചെയ്ത് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകരുത്. കോർപ്പറേഷൻ കീഴിലെ ആശുപത്രിയിലെ പാർക്കിംഗ് ഫീസ് ഉടനടി നിർത്തലാക്കണം, എന്ത് കാരണങ്ങൾ കൊണ്ടായാലും. കാരണം നിയമം നടപ്പിലാക്കുക എന്നതാണ് മുൻതൂക്കം കൊടുക്കുന്നതെങ്കിൽ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുകൊണ്ട് ജനറൽ ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള പാർക്കിംഗ് ഫീസ് ഈടാക്കുന്ന നടപടി തീർത്തും ഒഴിവാക്കേണ്ടതാണ്. നടപ്പാക്കാൻ കഴിയുന്ന നിയമങ്ങൾ മാത്രം പ്രഖ്യാപിച്ചാൽ പോരെയെന്നും ആശുപത്രിയിലെ പണപ്പിരിവ് ഉടൻ നിർത്തലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വാദപ്രതിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലും പാർക്കിംഗ് ഫീസ് നിരോധിച്ചുവെന്ന് കോർപ്പറേഷൻ അവകാശപ്പെടുമ്പോഴും കോർപ്പറേഷന് കീഴിൽ പലയിടങ്ങളിലും പണപ്പിരിവ് നടക്കുന്നുണ്ടെന്നും ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണ്ടില്ലെന്നും വ്യാപകമായ ആക്ഷേപം ഉയരുന്നുണ്ട്. ജി4U ന്യൂസ്, തൃശൂർ.